ഹായ് ഓൾ, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് പുതിയൊരു ക്രോസ് ബോ ആണ്. സംഭവം കുറച്ച് കോസ്റ്റ്ലി ആണ്. ബോ ഇതാണ് ബോസ് 405 എന്ന് പറയുന്നത് ഇവൻ്റെ സ്പീഡാണ്. 405 ഫീറ്റ് പെർ സെക്കൻഡിൽ ഇതിൻ്റെ ആരോ ട്രാവൽ ചെയ്യും. ഈ ബോയുടെ പൗണ്ടേജ് എന്ന് പറയുന്നത് 220 LBS ആണ് ഇതിൻ്റെ പൗണ്ടേജ്. ഇതിൻ്റെ കൂടെ കമ്പനി 3 ബോൾട്ട് വിടുന്നുണ്ട്, 20 ഇഞ്ചിൻ്റെ 3 ബോൾട്ട്. വീഡിയോ സ്കിപ്പ് ചെയ്ത് എല്ലാവരും കാണണം, കാരണം ഈ ബോൾട്ടിനെ കുറിച്ച് എനിക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ ഒരു ഇല്ലുമിനേറ്റഡ് സ്കോപ്പ് വരുന്നുണ്ട് 4x32-ൻ്റെ. ഓണേഴ്സ് ഇൻസ്ട്രക്ഷൻ. നിങ്ങൾ എപ്പോൾ ഒരു ക്രോസ് ബോ മേടിച്ചിട്ടുണ്ടെങ്കിലും കെയർഫുള്ളായിട്ട് ഇത് മുഴുവൻ വായിച്ചു നോക്കണം, എന്നിട്ട് നിങ്ങളുടെ ബോ നിങ്ങൾ അസംബിൾ ചെയ്യാവുള്ളൂ. അതുപോലെ അത് ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പും ഈ ഓണേഴ്സ് മാനുവൽ നിങ്ങൾ ശരിക്കും വായിച്ചു നോക്കിയ ശേഷം മാത്രം യൂസ് ചെയ്യുക. കാരണം ഒരുപാട് സേഫ്റ്റി കൺസേൺസ് ഉണ്ട്. ക്രോസ് ബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും 220 LBS-ൻ്റെ ഒരു ക്രോസ് ബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെഡ്ലി ഡേഞ്ചറസ് ആണ്. അതുകൊണ്ട് ഇപ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഇതാണ് നമ്മുടെ 220 LBS-ൻ്റെ ബോ. ഇതാണ് ഇതിൻ്റെ ബഡ്. ഇതിലേക്ക് വേണം നമുക്ക് ഈ ലിംസിനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലിംസിന് സെറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ കുഴുവുള്ള ഈ ഭാഗം ഇത് മുകളിലേക്ക് വരണം. ഈ താഴത്തെ, അതായത് ഇതാണ് സ്ട്രിങ്, ഇതാണ് ഇതിൻ്റെ കേബിളുകൾ. ഈ കേബിളുകൾ രണ്ടും ഈ കാണുന്ന ഹോളിലേക്ക് കയറി വരണം. എന്നിട്ട് ഈ കാണുന്ന ഗ്യാപ്പിലേക്ക് ഇതിനെ കയറ്റി ഈ ഹോളിലേക്ക് ഈ 2 പീസും ഫുള്ളായിട്ട് കയറി വരണം. ഓക്കെ. എന്നിട്ടിനി ഈ 2 സ്ക്രൂ ഇട്ടിട്ട് അതിന് ടൈറ്റ് ചെയ്യണം. ഇങ്ങനെ. ഈ 2 സ്ക്രൂവും ടൈറ്റ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിരിവെട്ടി കയറുന്നതൊന്നുമല്ല, അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് അത് ബിൽഡ് ചെയ്തേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷൂട്ട് ചെയ്ത് കഴിയുമ്പം ഇതിൻ്റെ ത്രസ്റ്റ് മുഴുവൻ വരുന്നത് ഫ്രണ്ടിലേക്കാണ്. അപ്പോൾ അത് അവിടെ നിന്ന് ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്രയും സ്ട്രോങ് ആയിട്ട് അത് ബിൽഡ് ചെയ്യാൻ കാരണം. ഇതാണ് ഇതിൻ്റെ സ്റ്റിറപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ അടിയിൽ സെറ്റ് ചെയ്യും ബോയുടെ. എന്നിട്ട് നമ്മൾ ബോ ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനെ താഴെ ചവിട്ടി പിടിച്ചിട്ട് ഇവിടെ ചവിട്ടി പിടിച്ചിട്ടാണ് ഇതിൻ്റെ സ്ട്രിങ് നമ്മൾ ലോഡ് ചെയ്യുന്നത്. ഇതിലിട്ടിട്ട് LN കീ വെച്ചിട്ട് നമ്മൾ ഇതിനെ ടൈറ്റ് ചെയ്യും. ശരിക്കും ടൈറ്റ് ചെയ്യണം കേട്ടോ. ഇത് ലൂസായി കഴിഞ്ഞിട്ട് ലോഡ് ചെയ്യുമ്പോൾ ബോ തിരിച്ച് നമ്മുടെ കൈ വന്നിട്ട് മുഖത്തോണ്ടൊക്കെ ഇടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് സെറ്റ് ചെയ്യുക. യെസ്, സ്ട്രോങ്. ഇതാണ് ഈ ബോയുടെ ക്യൂവർ. ഇതെങ്ങനെ സെറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ക്യൂവറിൻ്റെ കൂടെ ഇതുപോലെ പീസ് വരുന്നുണ്ട്. അതിന് ഇവിടെ അത് നമുക്ക് സെറ്റ് ചെയ്യണം. എന്നിട്ട് ഈ പീസ് ബോയുടെ ഈ രണ്ട് പോർഷനിൽ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്യണം. ഓക്കെ. ഇതിന് സ്ക്രൂസ് വന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ അപ്പോൾ അത്രയും പണി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ പീസിനെ ഈ സ്ലോട്ടിലേക്ക് കയറ്റിയിട്ട് ഇത് വെച്ചിട്ട് ലോക്ക് ചെയ്യാം. ക്യൂവർ സെറ്റായി. ക്യൂവറിൽ ഇനി ആരോസ് വയ്ക്കുന്നത്. ഞാനിപ്പോൾ എന്തായാലും ഇനി ബോ ഷൂട്ട് ചെയ്യാൻ പോകുന്നില്ല. ഷൂട്ട് ചെയ്യാൻ പോകുന്നതിൻ്റെ കാരണം, അതായത് ഇനിയാണ് ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് നമ്മൾ പറയുന്നത്. ഇതിൻ്റേതല്ല, എല്ലാ ക്രോസ് ബോയിൻ്റെ ഒരു ഡ്രോബാക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു 220, അതായത് ഒരു 200 പൗണ്ടേജിന് മുകളിലേക്ക് വരുന്ന, ഇല്ലെങ്കിൽ ഒരു 370
ഫീറ്റ് പെർ സെക്കൻഡിൽ മുകളിലേക്ക് ട്രാവൽ ചെയ്യുന്ന അത്രയും സ്പീഡുള്ള എല്ലാ ക്രോസ് ബോളുടെയും ലിംസ് പെട്ടെന്ന് ക്രാക്ക് ആവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പനി സ്പീഡിനെയാണ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ക്രോസ് ബോയ് ആയാലും കോമ്പൗണ്ട് ബോയ് ആയാലും ഏറ്റവും കൂടുതൽ സ്പീഡ് കിട്ടുന്ന ബോ മേടിക്കാനാണ് എല്ലാവർക്കും താല്പര്യം. അപ്പോൾ ഈ കമ്പനികളെല്ലാവരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്പീഡ് ടെസ്റ്റ് ചെയ്യാൻ നേരത്ത് അവർ വെയിറ്റ് കുറഞ്ഞ ആരോസ് യൂസ് ചെയ്തിട്ടാണ് അവരതിൻ്റെ ടെസ്റ്റിംഗ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഓഫ് കോഴ്സ് വെയിറ്റ് കുറയുമ്പം അതിൻ്റെ സ്പീഡും കൂടും. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരോയുടെ വെയിറ്റ് കുറവാകുമ്പോൾ 220 പൗണ്ടേജുള്ള ലിംസാണിത്. അപ്പോൾ അത്രയും എനർജി ഫുള്ളായിട്ടും ഈ ആരോയിലേക്ക് ട്രാൻസ്ഫർ ആവില്ല ഷൂട്ട് ചെയ്യുന്ന സമയത്ത്. ബാലൻസ് വരുന്ന എനർജി എല്ലാം ഈ ബോർഡ് ലിംസിലേക്ക് മാത്രമായിട്ട് അബ്സോർബ് ചെയ്യും. അങ്ങനെ വരുന്നതുകൊണ്ടാണ് ലിംസ് ക്രാക്ക് ആവുന്നത്. അപ്പോൾ അതിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ ഒരു 370 ഗ്രെയിൻസേ ഇതിന് വെയിറ്റ് ഉള്ളൂ. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഒരു 450 ഗ്രെയിൻസ് എങ്കിലും മിനിമം വെയിറ്റുള്ള ആരോസേ ബോൾട്ടേ നിങ്ങൾ യൂസ് ചെയ്യാവുള്ളൂ. അത്രയും വെയിറ്റുള്ള ബോൾട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എനർജിയുടെ ഒരു 85-90% എനർജിയും ബോൾട്ടിലേക്ക് ട്രാൻസ്ഫർ ആവും. പിന്നെ വളരെ കുറച്ച് എനർജി മാത്രമേ ലിംസിലേക്ക് വരുള്ളൂ. ആ ഒരു എനർജി ഒന്നും നമ്മുടെ ലിംസിനെ ഒരിക്കലും ഡാമേജ് ആക്കില്ല. അപ്പോൾ ഈ ബോൾട്ട് വെച്ചിട്ട് തൽക്കാലം ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്നില്ല. ഞാൻ 450 ഗ്രെയിൻസിൻ്റെ വേറെ ബോൾട്ട്, കമ്പനി വിടുന്ന ബോൾട്ടല്ല, വേറെ ബോൾട്ട് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ഞാനിത് ഷൂട്ട് ചെയ്യുള്ളൂ. കാരണം ഹൈ പൗണ്ടേജ് ഉള്ളൊരു ബോയാണിത്. ഭയങ്കര സ്പീഡും അതിനനുസരിച്ച് കിട്ടും. അപ്പോൾ ചാൻസസ് വളരെ കൂടുതലാണ് ഒരു ഡാമേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വെച്ച് ഷൂട്ട് ചെയ്തിട്ടും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ചില കേസസിൽ ഞാൻ കേട്ടിട്ടുണ്ട് ലിംസ് ക്രാക്കായി എന്നൊക്കെ. 450 അല്ലെങ്കിൽ 420 ഗ്രെയിൻസിന് മുകളിലേക്ക് ബോൾട്ട് വെച്ച് ഷൂട്ട് ചെയ്തിട്ട് ഒരുപാട് നാൾ ഈ ബോയ് യൂസ് ചെയ്തിട്ട് എനിക്കറിയാം. അതുകൊണ്ടാണ് ആരോ ഇല്ലാതെ ഷൂട്ട് ചെയ്യാനും പാടില്ല എന്ന് പറയാൻ കാരണം. ആരോ ഇല്ലാതെ നിങ്ങൾ ഇതിനെ റിലീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന 100% എനർജിയും ബോയിലേക്ക് മാത്രമായിട്ട് അബ്സോർബ് ചെയ്യും. ഉറപ്പായിട്ടും നിങ്ങളുടെ ബോ ഡാമേജ് ആവും. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും താങ്ക്സ്. ആദ്യമായിട്ട് ആരെങ്കിലും ഒക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. കാരണം നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ 50% കൂടുതൽ ആളുകൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. താങ്ക് യു ഓൾ.